ഞാൻ യാത്ര ചെയ്യുന്നത് ഒരു ഷിൻകാൻസൻ ട്രെയിനിലാണ്. ഷിൻകാൻസൻ അതായത് ഇവിടുത്തെ ബുള്ളറ്റ് ട്രെയിൻ, ഹൈ സ്പീഡ് ബുള്ളറ്റ് ട്രെയിനിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ജപ്പാനിലെ എല്ലാ സ്റ്റേറ്റുകളും തമ്മിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് അവരിങ്ങനെ ഈ ഷിൻകാൻസനുമായി ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഒരു സിറ്റിയിൽ നിന്നും വേറൊരു സിറ്റിയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി വരുന്നത് വളരെ കുറച്ച് സമയമാണ്. അത് 300-400 കിലോമീറ്റർ സഞ്ചരിക്കണമെങ്കിൽ കൂടിയും അവർക്ക് മണിക്കൂറുകളിൽ താഴെ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു വലിയ ഈ ഒരു സാങ്കേതികവിദ്യയാണ് ഈ ജപ്പാനിലെ ഉടനീളം അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. 320 കിലോമീറ്റർ പെർ അവർ ആണ് ഞാൻ സഞ്ചരിച്ച ഷിൻകാൻസൻ ബുള്ളറ്റ് ട്രെയിനിൻ്റെ സ്പീഡ്. എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടി. നെയിം ഇസ് യാക്കോ. ഞാൻ ആദ്യം യാത്ര തുടങ്ങിയത് ടോക്കിയോയിൽ നിന്നാണ്. ടോക്കിയോയിൽ നിന്നും നേരെ നഗോയയിലേക്കും അവിടുന്ന് ക്യോട്ടോയിലേക്കും പിന്നീട് ഒസാക്കയിലേക്കും പിന്നീട് ഹിരോഷിമയിലേക്കും അവസാനം ഫുക്കോക്കയിലേക്കും അവിടെയാണ് ഞാൻ യാത്ര അവസാനിച്ചത്. ഏകദേശം ഞാൻ ഈ എല്ലാ സിറ്റികളും സഞ്ചരിച്ചത് ഏകദേശം 1084 കിലോമീറ്ററുകളാണ് ഞാൻ സഞ്ചരിച്ചത്. ഇതൊക്കെയാണ് ജപ്പാൻ്റെ ബുള്ളറ്റ് ട്രെയിൻ എന്ന് പറയുന്ന ഒരു സാങ്കേതികവിദ്യ. വളരെ പെട്ടെന്ന് നമുക്ക് ഒരു സ്ഥലത്തു നിന്നും വേറെ സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നു. ജപ്പാൻ്റെ നട്ടെല്ലാണ് ഈ ബുള്ളറ്റ് ട്രെയിനുകൾ. ജപ്പാൻ ഉടനീളം ഈ ബുള്ളറ്റ് ട്രെയിനുകൾ ഇവരിങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന സ്റ്റോറി ഈ ബുള്ളറ്റ് ട്രെയിൻ്റെയും അവരുടെ ഏറ്റവും പുതിയ ട്രെയിനായ മാഗ്ലെവിൻ്റെയും 530 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്ന മാഗ്ലെവിൻ്റെയും ഈ ഒരു സ്റ്റോറിയെല്ലാമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ജപ്പാൻ്റെ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന് പ്രധാനമായും 3 പ്രത്യേകതകളാണ് ഉള്ളത്. ഒന്ന് അവരുടെ പങ്ക്ച്വാലിറ്റിയാണ്. ഈ പങ്ക്ച്വാലിറ്റി എന്നൊക്കെ പറയുന്നത് അവരുടെ ഒരു ട്രെയിനിൻ്റെ ഒരു ഇയർലി ആവറേജ് എടുക്കുകയാണെങ്കിൽ ആ ട്രെയിൻ മൊത്തം ആ ഒരു വർഷം മൊത്തം നമ്മൾ കൂട്ടുമ്പോൾ ആ ട്രെയിനിൻ്റെ മൊത്തം ഡിലേ എന്ന് പറയുന്നത് 30 സെക്കൻഡോ അല്ലെങ്കിൽ മാക്സിമം 40 സെക്കൻഡോ അതിൽ താഴെയോ ആയിരിക്കാം ഒരു ട്രെയിനിൻ്റെ ഡിലേ. 9:57 വരിക എന്ന് പറഞ്ഞാൽ അത് 9:57 അവിടെ എത്തിയിരിക്കും. അത്രയ്ക്ക് പങ്ച്വലാണ് ഈ ട്രെയിനിൻ്റെ ഈ ഇവരുടെ ഈ പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ പങ്ച്വാലിറ്റി. രണ്ടാമത്തെ ഈ ട്രെയിൻ സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കംഫർട്ടാണ്. ഷിൻകാൻസൻ ട്രെയിനിൻ്റെ കാറുകൾ, നമ്മളിരിക്കുന്ന ഈ കാറുകൾ വളരെ കംഫർട്ടാണ് നമുക്ക് വരുന്നത്. ഒരു ചെറിയൊരു മൂളൽ മാത്രമേ ഉള്ളൂ. നമ്മൾ ഫ്ലൈറ്റിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചെറിയൊരു മൂളൽ അത്രേ ഉള്ളൂ. ചില ട്രെയിനുകളിൽ നമുക്ക് ഇരിക്കുമ്പോൾ, ബുള്ളറ്റ് ട്രെയിനിലിരിക്കുമ്പോൾ നമുക്ക് ചായ കൊണ്ടുതരുവാനും നമ്മൾ ഈ ഫ്ലൈറ്റിലൊക്കെ ഇരിക്കുമ്പോൾ എയർ ഹോസ്റ്റസ് വരുന്നത് പോലെ നമുക്ക് ചായയുമായിട്ടും അല്ലെങ്കിൽ നമുക്ക് വേണ്ട ചെറിയ സ്നാക്സുമായിട്ട് വരുന്നവരെയൊക്കെ നമുക്ക് കാണാം. ഒസാക്കയിൽ നിന്നും ക്യോട്ടോയിലേക്കുള്ള യാത്രയിൽ ഞാൻ അങ്ങനെ എനിക്ക് ഞാൻ ഒരു സർവീസ് അങ്ങനെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. മൂന്നാമത്തത് അവരുടെ ഒരു സേഫ്റ്റിയാണ്. വളരെ സേഫ്റ്റിക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഈ ഒരു ബുള്ളറ്റ് ട്രെയിൻ, അതായത് ഏകദേശം 57 വർഷത്തെ ഒരു ചരിത്രമുണ്ട് ഇവരുടെ ഈ ഒരു ബുള്ളറ്റ് ട്രെയിനും ഇവരുടെ ഈ ഒരു ട്രെയിൻ സിസ്റ്റത്തിന്. അതിൻ്റെ ഇടയിൽ ആകെ സംഭവിച്ചിരിക്കുന്നത് ഒരു അപകടം അങ്ങനെ കണ്ട് 1-2 അപകടങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അത് ഭൂമികൽക്കത്തെ അതല്ലെങ്കിൽ ഒരു എർത്ത്ക്വേക്ക് ഉണ്ടായപ്പോൾ മാത്രം സംഭവിച്ച ഒരു പ്രശ്നമാണ്. അതല്ലാതെ ഇവർ ഈ ഒരു ട്രെയിൻ സിസ്റ്റത്തിൽ ജപ്പാനിൽ ഒരു അപകടം ഉണ്ടായതായി നമ്മൾ കേട്ടിട്ടില്ല. ഇനി ഞാൻ സഞ്ചരിച്ച ചില ട്രെയിനിൻ്റെ ഒരു ഏകദേശം ഒരു ദൂരവും അല്ലെങ്കിൽ അതിൻ്റെ റണ്ണിങ് ടൈമും പറയാം. ടോക്കിയോയിൽ നിന്നും ഒസാക്കയിലേക്ക് സഞ്ചരിക്കുന്ന നസോമി എന്ന് പറയുന്ന ഒരു ട്രെയിൻ. ടോക്കിയോയിൽ നിന്നും ഒസാക്കയിലേക്കുള്ള 552 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുവാൻ ആ ട്രെയിന് വെറും 2 മണിക്കൂറും 22 മിനിറ്റും മാത്രമാണ് വേണ്ടി വരുന്നത്. ഇതുവരുടെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു ബുള്ളറ്റ് ട്രെയിൻ സർവീസാണ്. ഏകദേശം ഒരു ദിവസം 300-ൽ പരം ട്രെയിൻ സർവീസുകളാണ് ഈ റൂട്ടിൽ അങ്ങോട്ടും അങ്ങോട്ടും രണ്ട് വശങ്ങളിലേക്ക് നടക്കുന്നത്. ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഒരു മിനിറ്റിൽ 3 മിനിറ്റിലോ 4 മിനിറ്റിലോ അതിനുള്ളിൽ നമുക്കൊരു ബുള്ളറ്റ് ട്രെയിൻ ഇങ്ങനെ പാസ് ചെയ്യുന്നതായിട്ട് കാണാം. ആ
1964 ജപ്പാനിലെ ടോക്കിയോയിൽ നിന്നും ഒസാക്കയിലേക്കുള്ള ആദ്യത്തെ ഈ ഒരു ബുള്ളറ്റ് ട്രെയിൻ സർവീസ് അവർ ഓടിക്കുന്നത്. അതായത് ടോക്കിയോ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് ഈ ലോകത്തിൻ്റെ മുമ്പിൽ അവർക്ക് അവരുടെ ഒരു ഒരു ടെക്നോളജി കാണിക്കാനുള്ള അവസരം എന്ന രീതിയിൽ 1964 ഈ ഒരു ബുള്ളറ്റ് ട്രെയിൻ ആദ്യമായി ഓടുന്നത്. അന്ന് ഏകദേശം 210 kilometers പെർ അവർ ആയിരുന്നു. 210 kilometers അന്നത്തെ കാലം 1964 ഇവർ 210 അവർ സിമ്പിളായിട്ട് ഓടിച്ചിട്ടുണ്ട്. അതിനുശേഷം അവർ ഓരോ കാലഘട്ടത്തിലും ഈ ബുള്ളറ്റ് ട്രെയിൻ ഇങ്ങനെ പരിഷ്കരിച്ചുകൊണ്ടിരുന്നു. തുടക്കത്തിൽ ഈ ജപ്പാൻ്റെ ഈ റെയിൽവേ സിസ്റ്റം എന്ന് പറയുന്നത് ഫുള്ളി ഗവൺമെൻറ് ഒരു ഓർഗനൈസേഷൻ ആയിരുന്നു. തുടക്കത്തിൽ അതിഭയങ്കരമായ നഷ്ടങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ ജപ്പാൻ റെയിൽവേസ് പിന്നീട് ഇവർക്ക് ഈ ഒരു കടബാധ്യതകൾ തീർക്കാൻ ഭയങ്കര പ്രയാസം, ടൈമിങ്ങിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് സിസ്റ്റത്തിൽ ഓടിക്കൊണ്ടിരുന്ന ഈ ഒരു ജപ്പാൻ റെയിൽവേസ് ഒരു വലിയ നഷ്ടത്തിലായിരുന്നു. പിന്നീടാണ് ഇവർ ഈ ഒരു ജപ്പാൻ റെയിൽവേസിനെ 6 companies ഇവർ ഡിവൈഡ് ചെയ്യുന്നത്. പിന്നീട് കണ്ടത് അതിഭയങ്കരമായ വളർച്ചയാണ് ഈ റെയിൽവേക്ക് ഈ ഉണ്ടായത്. കാരണം ജപ്പാൻ്റെ ഓരോ റീജിയൻ, അതായത് ജപ്പാൻ ഈസ്റ്റ്, ജപ്പാൻ വെസ്റ്റ്, ജപ്പാൻ ഹൊക്കായ്ദോ, അങ്ങനെ പല രീതിയിൽ 6 തരംതിരിക്കുകയും ഓരോ മേഖലകളിലും കൃത്യമായ മത്സരങ്ങൾ വരികയും പുതിയ പുതിയ ടെക്നോളജികൾ അവർ ഓരോ പ്രൈവറ്റ് കമ്പനികൾ കൊണ്ടുവരാൻ മത്സരിക്കുകയും അവർ, പക്ഷേ ഇതെല്ലാം മോണിറ്റർ ചെയ്യാൻ വേണ്ടി ജപ്പാൻ്റെ ഒരു ഗവൺമെൻറ് സിസ്റ്റം ഉണ്ടായിരിക്കുകയും ചെയ്തു. ഈ ഒരു മത്സരം ജപ്പാനെ അക്ഷരാർത്ഥത്തിൽ ഏറ്റവും ബെസ്റ്റ് ട്രെയിൻ ബുള്ളറ്റ് ട്രെയിൻ സിസ്റ്റം ആക്കുവാൻ വേണ്ടി സഹായിച്ചു. ജപ്പാൻ്റെ മൊത്തം ഒരു കണക്കെടുക്കുകയാണെങ്കിൽ JR East ആ ഒരു റെയിൽവേ കമ്പനിയാണ് ജപ്പാനിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാരുമായി സഞ്ചരിക്കുന്ന ട്രെയിനുകളുള്ളത്. ഏകദേശം 12,000+ ട്രെയിനുകളാണ് അവിടെ സർവീസുകൾ നടത്തുന്നത്. അതായത് ആ ഒരു ഇത്രയും ട്രെയിനുകളൊക്കെ ഓടുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ശരാശരി ഡിലേ, ഒരു വർഷം എടുക്കുകയാണെങ്കിൽ ആ ശരാശരി ഡിലേ എന്ന് പറയുന്നത് 20 seconds അല്ലെങ്കിൽ 50 seconds താഴെയാണ്. അത്രയ്ക്ക് പങ്ച്വലാണ്. ഇനി എന്താണ് ജപ്പാൻ്റെ മാഗ്ലെവ് എന്ന് പറയുന്ന ട്രെയിൻ, അതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ ഉള്ള ബുള്ളറ്റ് ട്രെയിൻ എന്നൊക്കെ പറയുന്നത് ചക്രങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ പുതിയ മാഗ്ലെവ് എന്ന് പറയുന്ന ട്രെയിന് ചക്രങ്ങളില്ല, വീലുകളില്ല. അതിങ്ങനെ ഒരു നമുക്കൊരു സയൻസ് ഫിക്ഷൻ പോലെ തോന്നും, അതിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് പോകുന്നതാണ്. ഞാൻ ഈ ട്രെയിൻ മ്യൂസിയത്തിൽ പോയിരുന്നു, ഞാൻ മാഗ്ലെവ് കണ്ടു. ഇപ്പോൾ അത് ടോക്കിയോയിൽ നിന്നും ഒസാക്ക വരെയുള്ള ദൂരം മാഗ്ലെവിൻ്റെ പാതകൾ അവർ പണിത് കൊണ്ടിരിക്കുകയാണ്. 2027 അവർ കമ്മീഷൻ ചെയ്യും. 581 kilometers മുതൽ 1000 kilometers ദൂരം വരെ അവർ പല പ്രാവശ്യം ടെസ്റ്റ് റൺ നടത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത്രയ്ക്ക് സ്പീഡിൽ പോകുന്നു. അതായത് ഒച്ചയില്ലാതെ ഇങ്ങനെ ഒരു ഫ്ലോട്ട് ചെയ്ത്, മാഗ്നറ്റിക് ലെവിറ്റേഷൻ എന്നാണ് അതിന് പറയുന്നത്. അതാണ് അവരുടെ ഏറ്റവും പുതിയ ടെക്നോളജി മാഗ്ലെവ്. പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു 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 കാര്യമേ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായത്. ഇത് ഇവരിങ്ങനെ ഷോക്കേസ് ചെയ്യുകയാണ്. നോക്കൂ, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് തുടങ്ങിയത്. ഞങ്ങളുടെ ആദ്യ കാലങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നീട് ഞങ്ങൾ ഇപ്പം ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആയി. ഇപ്പം പുറത്തു നിന്ന് രാജ്യങ്ങളിൽ നിന്നും ഷിങ്കാൻസൻ മേടിക്കാൻ വരുന്നവർക്കോ അല്ലെങ്കിൽ ഡീല് ചെയ്യാൻ വരുന്നവർക്കൊക്കെ അവർ ചിലപ്പോൾ പറയുന്നുണ്ടായിരിക്കാം, നിങ്ങൾ ഞങ്ങൾക്കിങ്ങനെ ഒരു റെയിൽവേ പാർക്കുണ്ട്, നിങ്ങൾ അവിടെ പോയി കാണൂ, എല്ലാ ഇൻഫർമേഷൻസും അവിടെയുണ്ട്. ഇത് ചിലപ്പോൾ അവിടെ ഒരു മാർക്കറ്റിംഗ് ആയിരിക്കാം. എന്നിരുന്നാൽ കൂടിയും അവർ കൃത്യമായി ഈ ലോകത്തിന് മുമ്പിൽ ഇങ്ങനെ തുറന്നു കാണിക്കുകയാണ്, ഞങ്ങളുടെ കയ്യിൽ ഈ ടെക്നോളജി ഉണ്ട്, ഈ ടെക്നോളജി വെച്ച് ഇത്രയധികം 500+ ഓടിക്കുന്ന ട്രെയിൻ ഞങ്ങളിത് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ 2027 പുതിയ ട്രാക്കുകൾ പണിതുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ ഓടിക്കും. ഇതൊക്കെ അവരിങ്ങനെ ലോകത്തിനോട് പറയുകയാണ്. എന്ത് വലിയ ബിസിനസ് സ്ട്രാറ്റജിയാണ്. ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, ഇന്നൊവേഷൻ എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ചെറുതിൽ നിന്നും തുടങ്ങി, സയൻസ് എപ്പോഴും അങ്ങനെയാണല്ലോ, സയൻസ് നിന്ന് നല്ലതിൽ നിന്നും നല്ലതിലേക്കുള്ള ഒരു വലിയ കുതിച്ചുചാട്ടമാണ് സയൻസ്. ജപ്പാൻ്റെ ഈ ഇത്ര വലിയ അല്ലെങ്കിൽ ഇത്ര കൃത്യമായി ഓടുന്ന ബുള്ളറ്റ് ട്രെയിനുകൾ കൊണ്ട് എന്താണ് ജപ്പാന് പ്രയോജനം, എങ്ങനെയാണ് ജപ്പാൻ്റെ എക്കോണമി ഇത് സഹായിക്കുന്നത്? ഒന്ന്, ഇത് ഇവർ ഏറ്റവും എടുത്തു കാണിക്കുന്നത് ഇവരുടെ റീജിയണൽ ഡെവലപ്മെൻ്റ് ആണ്. ജപ്പാൻ്റെ ഓരോ ചെറിയ പ്രദേശങ്ങളും ഈ ഒരു ബുള്ളറ്റ് ട്രെയിൻ വന്നതോടുകൂടി ഡെവലപ്പ് ചെയ്തു എന്നാണ് അവർ പറയുന്നത്. കൃത്യമായ സ്റ്റാറ്റിസ്റ്റിക്സ് അവർ പറയുന്നുണ്ട്. ഓരോ ചെറിയ ചെറിയ സ്ഥലങ്ങളും അതിഭയങ്കരമായ ഡെവലപ്മെൻറ്റ്സാണ് ഈ ബുള്ളറ്റ് ട്രെയിൻ വന്നത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു സ്ഥലത്തു നിന്നും വേറെ സ്ഥലത്തേക്ക് അവർ എത്തിച്ചേരുവാൻ, അല്ലെങ്കിൽ ഒരു തൊഴിലാളിക്ക് അല്ലെ ടോക്കിയോയിലുള്ള ഒരാൾക്ക് ഒസാക്കയിൽ പോയി ജോലി ചെയ്യുവാൻ മാൻ പവർ, അതായത് ഇൻ്റെ സ്ഥലത്തു നിന്ന് ഒരാൾക്ക് സഞ്ചരിക്കാവുന്ന ദൂരം ഇത്ര വരെ എന്നല്ല, അവർക്ക് അതിൽ ദൂരം സഞ്ചരിച്ച് ചെന്ന് ജോലി ചെയ്യുവാനും അല്ലെങ്കിൽ സാധനങ്ങൾ മൂവ് ചെയ്യുവാനും
വളരെ പെട്ടെന്ന് മൂവ് ചെയ്യാനും അങ്ങനെയുള്ളൊരു സാങ്കേതിക വിദ്യയാണ് ജപ്പാൻ ഈ ഒരു ബുള്ളറ്റ് ട്രെയിൻ വന്നതോടുകൂടി അവർക്കുണ്ടായത്. പിന്നെ ഇതൊരു ടൂറിസം എന്ന് പറയുന്ന ഒരു മേഖലയിൽ ഈ ഒരു ബുള്ളറ്റ് ട്രെയിൻ വന്നതോടുകൂടി ഈ ഒരു ജപ്പാൻ ഉടനീളം ആൾക്കാർക്ക് സഞ്ചരിക്കുവാനും അത്രയ്ക്ക് ടൂറിസ്റ്റുകളാണ് ജപ്പാനിൽ സഞ്ചരിക്കുന്നത്. അത് നിങ്ങൾ ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതിലും വലിയൊരു സംഖ്യയാണ് ജപ്പാനിൽ ടൂറിസ്റ്റുകൾ സഞ്ചരിക്കുന്നത്. നമുക്ക് എങ്ങനെ ഈ ബുള്ളറ്റ് ട്രെയിനിൽ സഞ്ചരിക്കാം? അതിന് വേണ്ടിയിട്ട് ജപ്പാൻ റെയിൽവേ പാസ്സുകൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്, 7 ദിവസത്തെ പാസ്. നിങ്ങളിപ്പോൾ ജപ്പാനിൽ ടൂറിന് ഇല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ 7 ദിവസത്തെ പാസോ 14 ദിവസത്തെ പാസോ അല്ലെങ്കിൽ 21 ദിവസത്തെ പാസോ, ഇങ്ങനെ 3 രീതിയിൽ നമുക്ക് പാസ് എടുക്കാം. അതാണ് ഏറ്റവും ബെസ്റ്റ്. അതായത് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഏറ്റവും ഇങ്ങനത്തെ പാസ്സുകൾ എടുത്ത് സഞ്ചരിക്കുക, അൺലിമിറ്റഡ് ആണ്. നമുക്ക് ഏത് ബുള്ളറ്റ് ട്രെയിനിലും കയറാം, നമുക്ക് എന്തോരം വേണം യാത്ര ചെയ്യാം. അപ്പോൾ നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പാസ്സുകൾ എടുക്കുക. ഞാനങ്ങനെ 14 ദിവസത്തെ പാസ് എടുത്തു, ഏകദേശം നല്ലൊരു പൈസയുണ്ട്. എന്നിരുന്നാൽ കൂടി നമ്മൾ ഇൻഡിവിജ്വലായിട്ട് എടുക്കുന്നതിനേക്കാളും ഏറ്റവും എളുപ്പമാണ് ഇങ്ങനെ പാസ്സുകൾ എടുത്ത് സഞ്ചരിക്കുക എന്നുള്ളത്. രസകരമായ ഈ ജപ്പാൻ്റെ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൽ സംഭവിച്ച രണ്ടു മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. 2021 May 21 CNN-ൽ വന്ന ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഞാനിതിനെ പറ്റി സംസാരിക്കുന്നത്. ഒരു ട്രെയിൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു, ഡ്രൈവർക്ക് അത്യാവശ്യമായി പെട്ടെന്ന് ഒരു ടോയ്ലറ്റിൽ ഒന്ന് പോകണം. അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കണ്ടക്ടറിനോട് അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് ഒന്ന് ടോയ്ലറ്റിൽ പോകണം. അദ്ദേഹം പക്ഷേ കണ്ടക്ടർക്ക് ഈ ട്രെയിൻ ഓടിക്കാനുള്ള ലൈസൻസ് ഇല്ല. 3 മിനിറ്റ് കൊണ്ട് അയാൾ ടോയ്ലറ്റ് പോയിട്ട് തിരിച്ചു വന്നു. പക്ഷേ ഇത് മൊത്തത്തിൽ ആ ബുള്ളറ്റ് ട്രെയിൻ ആ മൊത്തത്തിലുള്ള സർവീസിൽ 1 മിനിറ്റ് ഡിലേ ഉണ്ടാക്കി. ഇത് ശരിക്കും പറഞ്ഞാൽ ജപ്പാൻ റെയിൽവേ കമ്പനി ഇതിനൊരു അപ്പോളജി വരെ പറയേണ്ട ഒരു വലിയ ഒരു സംഭവം ഈ 2021 വേറൊരു അനുഭവം ഞാൻ പറയാം. അതായത് ഒരു ബുള്ളറ്റ് ട്രെയിൻ ഒരു പ്ലാറ്റ്ഫോമിലെത്തി, അപ്പോൾ അവിടെ നിന്നും ആ ഒരു മനുഷ്യൻ പോലും ആ പ്ലാറ്റ്ഫോമിലില്ലായിരുന്നു. പക്ഷേ 20 സെക്കൻഡ് മുൻപേ ആരുമില്ലാത്തത് കാരണം അവിടെ നിന്ന് ബുള്ളറ്റ് ട്രെയിൻ അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. പക്ഷേ ഈ ഒരു പ്രശ്നം ഇതിനു വേണ്ടി ഡ്രൈവറിനോട് അന്നടുത്ത ജപ്പാൻ റെയിൽവേ കമ്പനി പറഞ്ഞത് അത് ഇൻഎക്സ്ക്യൂസബിൾ എന്നാണ്. അതിനേക്കാളും രസകരമായ വേറെ കാര്യം ഒക്കെയാമ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ് ഡ്രൈവേഴ്സ് ഒരു പണിമുടക്ക് നടത്തി. ആ ഒരു പണിമുടക്കാണ് നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നത്. ഈ ഒരു മോഡേൺ വേൾഡിൽ അവർ പണിമുടക്കിയത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് പണിമുടക്കിയത്. നിങ്ങളത് ഗൂഗിളിലും ഇൻ്റർനെറ്റിലും പരിധിയാൽ നമുക്കത് കിട്ടും അതിൻ്റെ ഡീറ്റെയിൽസ്. അവർ പണിമുടക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൃത്യമായ ജോലി ചെയ്തു, അവർ കൃത്യമായ പങ്ച്വലായിട്ട് ഒക്കെ ജോലി ചെയ്തു. പക്ഷേ അവർ ബസ് ഓടിച്ചു. പക്ഷേ ബസ് ഓടിച്ചപ്പോൾ അവർ ചെയ്ത അവരുടെ പണിമുടക്കിൻ്റെ ശൈലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ബസ്സിൽ കയറ്റി കയറാം. പക്ഷേ അവർ ആരിൽ നിന്നും ജനങ്ങളിൽ നിന്നും പണമൊന്നും ഈടാക്കിയില്ല. അതായിരുന്നു അവരുടെ അന്നത്തെ പണിമുടക്കിൻ്റെ ഒരു ശൈലി. അപ്പോൾ ഇതും ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇവരുടെ പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൽ വന്ന ഒരു കാര്യമാണ്. ഒരു ട്രെയിൻ ഒരു 20 സെക്കൻഡ് ഡിലേ ആയിട്ടൊരു പ്ലാറ്റ്ഫോമിൽ വന്നു. അതും അവരുടെ ഒരു വലിയ സംഭവമായിരുന്നു. അവർക്ക് ഈ സെക്കൻഡുകളൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. സെക്കൻഡ് ഡിലേ ആവുക, ഇതൊക്കെ അവരുടെ ഒരു പങ്ക്ച്വാലിറ്റിയെ കാണിക്കുന്നതാണ്. ജപ്പാൻ്റെ ഈ ഒരു സിസ്റ്റം നിങ്ങൾ തീർച്ചയായും വന്ന് കാണേണ്ടതാണ്. അത്രയ്ക്ക് ബൃഹത്താണ് ഇവരുടെ ഈ ഒരു റെയിൽവേ സിസ്റ്റം. നിങ്ങൾ പുതിയ വീഡിയോകൾക്ക് വേണ്ടി കാത്തിരിക്കുക. ഞാൻ ഇതേപോലത്തെ ഇൻഫർമേറ്റീവായ വീഡിയോകൾ ചെയ്യാനും അത് അപ്ലോഡ് ചെയ്യാൻ ചെയ്യുന്നൊരു ഇഷ്ടമുള്ള ഒരാളാണ്. ഇപ്പം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. 2027 ഞാൻ വീണ്ടും ജപ്പാനിൽ വരുമ്പോൾ ഇവരുടെ മഗ്ലെവിൽ കയറാൻ പറ്റും എന്ന് ഞാൻ പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.